ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചിദംബരം. തമിഴ്നാട്ടിലെ ദക്ഷിണ ആർക്കാട് എന്ന ദേശത്ത് നിലകൊള്ളുന്ന ക്ഷേത്രം. ഭാരതത്തിലെ ശിവക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ചിദംബരം. ശിവക്ഷേത്രങ്ങളിൽ പഞ്ചഭൂതസ്ഥാനങ്ങളിൽ ആകാശസ്ഥാനമാണ് ചിദംബരം. ആകാശത്തെ പ്രധാനം ചെയ്യുന്നു മഹാദേവൻ്റെ സാന്നിധ്യം ഇവിടെ. ചിദംബരത്തെ ചിദംബര രഹസ്യം പ്രധാനപ്പെട്ടതാണ്. എന്താണ് ആ ചിദംബര രഹസ്യം? ഇതിലൊക്കെയും ഇതിനെക്കുറിച്ചൊക്കെയും നമുക്ക് ആർജിക്കുവാനാകുന്ന ആ ചെറിയ ചെറിയ വിവരങ്ങൾ, അറിവ്, അത് പരസ്പരം പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ചിദംബരം എന്ന വാക്കിനർത്ഥം ചിത്ത്, അമ്പരം എന്നിങ്ങനെ രണ്ട് വാക്കുകൾ ഒത്തുചേരുമ്പോഴാണ് ചിദംബരം. ചിത്തിനെ അഥവാ ഹൃദയത്തെ ആകാശം പോലെ വിശാലമാകുന്ന ജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ക്ഷേത്രം എന്നർത്ഥമാക്കാം. ചിത്ത് എന്നതിന് ജ്ഞാനമെന്ന് തന്നെ അർത്ഥമാക്കിക്കഴിഞ്ഞാൽ ജ്ഞാനാകാശം എന്നും മനസ്സിലാക്കാം. ചിദംബരത്തിൻ്റെ മറ്റൊരു നാമമാണ് ജ്ഞാനാകാശം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ജ്ഞാനത്തെ, ആകാശം പോലെ വിശാലമായി കിടക്കുന്ന ജ്ഞാനത്തെ ഉൾക്കൊള്ളുവാനൊരു അവസരമാണ് ചിദംബരം നൽകുന്നത് എന്ന് മനസ്സിലാക്കാം. ചിത്തിനെ ആകാശമാക്കുന്ന സച്ചിത് ആനന്ദഭാവം. സത് എന്നാൽ നല്ലത്, ചിത്തമെന്നാൽ മനസ്സ്, ആനന്ദമെന്നാൽ ആനന്ദം തന്നെ. അങ്ങനെ ചിത്തത്തെ ആനന്ദമാക്കുന്ന സച്ചിദാനന്ദമൂർത്തി വാഴുന്ന ക്ഷേത്രഭൂമിയായ ചിദംബരത്തെക്കുറിച്ച് അറിയുവാനും പറയുവാനുമുള്ളൊരു അവസരമാണ് ഈ വീഡിയോ. അറിവിലേക്ക് ഒരു അന്വേഷണ യാത്രയാണ് നടത്തേണ്ടത്. അങ്ങനെയെങ്കിൽ ചിദംബരത്തേക്കാവട്ടെ നമ്മുടെ ആ അന്വേഷണ യാത്ര. ഭാരതത്തിലെ എല്ലാ പുരാതന ക്ഷേത്രങ്ങളെയും കുറിച്ച് നമുക്ക് വളരെയേറെ പറയുവാനുണ്ട് എന്നുള്ളതുപോലെ തന്നെ ചിദംബരത്തെക്കുറിച്ച് പറയുവാനുമുണ്ട് ഏറെ. എന്നാൽ ചില ചില പ്രത്യേക കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് പറയാൻ ശ്രമിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ എല്ലാ വിശദ വിവരങ്ങളും ഉൾക്കൊള്ളുവാനായില്ല എങ്കിലും പറ്റുന്നത് വിശദമായി പറയുവാനുള്ളൊരു ശ്രമമാണ്. ഇനി മറ്റൊരു കാര്യം പറയാം, ചിദംബരം പോലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലൊന്നും ക്യാമറകൾക്ക് പ്രവേശനമില്ല. പുറത്തെ പ്രകാരത്തിൽ മാത്രമാണ് ക്യാമറയ്ക്ക് പ്രവേശനമുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ചിദംബരം ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറയുമെങ്കിലും അതിൻ്റെ ദൃശ്യങ്ങൾ പലതും പുറത്തെ പ്രകാരത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ളത് മാത്രമാണ്. അകത്തെ വിശേഷങ്ങളെല്ലാം മനുഷ്യൻ്റെ കണ്ണുകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ളതാണ്. അത് അവിടുത്തെ രീതിയാണ്, അവിടുത്തെ നിയമമാണ്. അതനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. ഊർജം നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമാണ് ചിദംബരം ക്ഷേത്രം. തില്ലൈ വനം എന്നാണ് ഈ ക്ഷേത്രം മുൻപ് കാലത്ത് അറിയപ്പെട്ടിരുന്നത്. തില്ലൈ മരങ്ങൾ, അതായത് സാധാരണ കടലോരത്ത് കാണപ്പെടുന്ന, തീരപ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന തില്ലൈ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമാണ് ഈ ഒരു തില്ലൈ വനം. ഇന്ന് ചിദംബരത്ത് നമുക്ക് തില്ലൈ മരങ്ങളെ കാണാനാകില്ല. പിച്ചവാരം എന്ന് പറയുന്ന സ്ഥലത്താണ് അത്രയും തില്ലൈ മരങ്ങൾ കൂടുതലുള്ളത്. എന്താണ് ഈ തില്ലൈ മരങ്ങൾ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ദശാവതാരം ചിത്രമുണ്ടല്ലോ, ചലച്ചിത്രം, ദശാവതാരം ചലച്ചിത്രത്തിൻ്റെ തുടക്കത്തിലൊരു ഗാനരംഗത്ത് ഈ തില്ലൈ മരങ്ങളെ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തില്ലൈ മരങ്ങൾ നിറഞ്ഞു നിന്ന കാട്, അതായിരുന്നു ചിദംബരത്തുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഇവിടെ ഭഗവാന്റെ ആനന്ദ നൃത്തത്തെക്കുറിച്ച് പറയുമ്പോൾ, നടരാജനെക്കുറിച്ച് പറയുമ്പോൾ, തീർച്ചയായിട്ടും നടരാജഭാവത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ചിദംബരത്തിലെ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത? രൂപമേതുമില്ലാത്ത ഭാവമാണ് ഇവിടെ കുടികൊള്ളുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്തറിയേണ്ടത്. ശരിയായും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ നടരാജഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ ചിലത് നമ്മൾ എടുത്തു പറയുകയും വേണം. ആനന്ദതാണ്ഡവമാടുന്ന നടരാജമൂർത്തി, അമ്പലക്കൂത്തൻ എന്നും ഇവിടെ മഹാദേവനെ വിശേഷിപ്പിക്കും. അമ്പലത്തിൽ നൃത്തമാടുന്നവൻ എന്നർത്ഥം. ഏതെങ്കിലും അമ്പലക്കൂത്തനായ ചിദംബരത്തെ നടരാജൻ നിൽക്കുന്ന ഭാവത്തിന് പ്രത്യേകതകളുണ്ട്. ഒരു കയ്യിൽ ഡമരുവാണ്. ഡമരു സൂചിപ്പിക്കുന്നത് സൃഷ്ടിയെ ആണ്. അതേപോലെ മറുകയ്യിലുള്ളത് അഗ്നിയാണ്. അഗ്നി സൂചിപ്പിക്കുന്നതാകട്ടെ സംഹാരത്തെ. എന്ത് സംഹാരം? പൊതുവിൽ എപ്പോഴും പറയാറുണ്ട് മഹാദേവൻ അല്ലെങ്കിൽ ശിവൻ സംഹാരത്തെ അല്ലെങ്കിൽ പൂർണ്ണമായും ഇല്ലാതാക്കലിനെയാണ് പ്രധാനം ചെയ്യുന്നത്. സംഹാരം എന്ന വാക്കിൻ്റെ അർത്ഥം അങ്ങനെയല്ല നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. എല്ലാറ്റിനെയും നശിപ്പിക്കുകയല്ല, വേണ്ടാത്തതെന്തോ അതിനെ നശിപ്പിക്കലാണ് ആ സംഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഹന്ത, അതുപോലെ തന്നെ നമ്മിലെ പല ഭാവങ്ങളും, മോക്ഷത്തിൽ നിന്ന് നമ്മളെ തടയുന്ന പല രീതിയിലുള്ള നമ്മുടെ കർമ്മദോഷങ്ങൾ, ഇതൊക്കെയുമാണ് സംഹാരത്തിലൂടെ ഇല്ലാതെയാകുന്നത്.
അപ്പോൾ അഗ്നി സംഹാരത്തെ സൂചിപ്പിക്കുന്നു. ഡമരു പിടിച്ചിരിക്കുന്നതിന് നേരെ താഴെയുള്ള കൈ ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു. ഒരു കൈ ചിദംബരം ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ നടരാജ വിഗ്രഹത്തിൻ്റെ മേന്മയെക്കുറിച്ചും പറയുമ്പോൾ നടരാജ ഭാവത്തെക്കുറിച്ച് അതിൻ്റെ ചൈതന്യത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മഹാദേവൻ്റെ ഒരു കാൽ ഒരു അസുരനെ ചവിട്ടി പിടിച്ചിരിക്കുന്നതായി കാണാം. മുയലകൻ എന്നും മുസലകൻ എന്നും വിശേഷിപ്പിക്കുന്ന അസുരനാണ് ഇത്. രണ്ട് നാമങ്ങൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഈ ഒരു അസുരനെ ചവിട്ടി പിടിക്കാൻ കാരണമെന്ത്? കേരളദേശത്ത് അന്ധകാസുരനെയാണ് ചവിട്ടി പിടിച്ചിരിക്കുന്നതെന്ന് പറയാറുണ്ട്. അജ്ഞത എന്ന അന്ധതയെ ഇല്ലാണ്ടാക്കുന്ന, വെളിച്ചം പരത്തുന്ന മഹാദേവൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ മുയലകൻ അഥവാ മുസലകൻ എന്ന അസുരനെ ചവിട്ടിപ്പിടിച്ചിരിക്കുന്ന മഹാദേവൻ്റെ ഭാവം, ഇതുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യവുമുണ്ട്. അതായത്, ഒരിക്കൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് മഹാവിഷ്ണു മോഹിനി ഭാവത്തിലും മഹാദേവൻ ഭിക്ഷാടക ഭാവത്തിലും. ഇങ്ങനെ നടക്കുന്ന വഴിയിൽ ഭൂമിയിൽ അന്ന് തപസ് ചെയ്ത് തങ്ങളേറെ ശക്തി ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന മുനിമാരും മുനിപത്നിമാരും തിങ്ങിപ്പാർത്തിരുന്നു. അവർക്ക് മോഹിനിയോടും മഹാദേവനോടും ദേഷ്യം തോന്നുകയും ചില പ്രത്യേക കാരണങ്ങൾ പറഞ്ഞു കേൾക്കാറുണ്ട് അതിനെക്കുറിച്ച്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കിപ്പോൾ കടക്കണ്ട. പക്ഷേ മുനിമാരുമായി മഹാദേവനോട് മുനിമാർക്ക് ഒരു ശത്രുത വരികയും അവരൊരു യുദ്ധത്തിന് തയ്യാറാവുകയും ചെയ്തു. യുദ്ധത്തിന് തയ്യാറാവുക എന്ന് വെച്ചാൽ മുനിമാർക്ക് യുദ്ധം നടത്താൻ കേൾപ്പില്ലല്ലോ. അവരവരുടെ ശക്തി കൊണ്ട് ആദ്യം ഒരു വ്യാഘ്രത്തെ സൃഷ്ടിച്ചു. മഹാദേവനാകട്ടെ ആ വ്യാഘ്രത്തെ വലിച്ചു കീറി അതിൻ്റെ തോലെടുത്ത് ഉടുത്തു. ഇത് കഴിഞ്ഞപ്പോൾ അവർ സഹായത്തിനായി ഒരു അസുരനെ സൃഷ്ടിച്ചു. അവരുടെ ആ ഒരു യാഗത്തിലും തപസ്സിലും അതീവമായ വിശ്വാസമുള്ളതുകൊണ്ടാണ് അവരതങ്ങനെ ചെയ്തത്. ആ അസുരനാണ് മുസലകൻ എന്നാണ് പറയപ്പെടുന്നത്. മുസലകൻ എന്ന അസുരനെ എടുത്ത് നിലത്ത് കിടത്തി അതിന് മുകളിൽ നിന്ന് ഭഗവാൻ താണ്ഡവമാടി കാണിച്ചു. ഈ താണ്ഡവ നൃത്തം കണ്ടതോടുകൂടി മുനിമാരുടെ അഹന്ത ഇല്ലാണ്ടാവുകയും അവർക്ക് എന്താണ് ശിവം എന്ന് മനസ്സിലാകുകയും ശിവ ആരാധന തുടങ്ങുകയും സമസ്താപരാധങ്ങളും ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഈ നൃത്തം കണ്ട് സ്വയം മറന്നു നിന്നത് മഹാവിഷ്ണു മോഹിനി ഭാവത്തിൽ നിന്നുകൊണ്ടാണ്. മഹാവിഷ്ണുവിൻ്റെ മനസ്സിൽ നിന്ന് പിന്നീട് ഒരിക്കലും ആ നൃത്തഭാവം മാറിയില്ല അത്രേ. ഒരിക്കൽ അനന്തന് മുകളിൽ ശയിക്കുന്ന വേളയിൽ പെട്ടെന്ന് മഹാവിഷ്ണുവിന് ഭാരം വർദ്ധിക്കുന്നതായി അനന്തന് തോന്നി. അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭാരം വർദ്ധിക്കുന്നത്, എനിക്ക് താങ്ങാനാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ഞാൻ ഒരു നിമിഷം അന്ന് മഹാദേവൻ നടത്തിയ ആ ആനന്ദ നൃത്തം, ആനന്ദ താണ്ഡവം, ആ ഭാവങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ ആ ചിന്തകളിലേക്ക് വന്ന ശക്തി ഊർജ്ജം കൊണ്ട് ഭാരം കൂടിയതാണ് എന്ന്. ഈ സമയത്ത് ആനന്ദനും ഒരാഗ്രഹം തോന്നി, എനിക്കും കാണണം ആ നൃത്തമെന്ന്. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി അനന്തൻ നാഗരൂപവും മനുഷ്യരൂപവും ഒത്തുചേരുന്നൊരു ഭാവത്തിൽ ഭൂമിയിലേക്ക് വരികയും തില്ലൈ വനത്തിൽ വന്ന് തപസ്സിരിക്കുകയും ചെയ്തു. തില്ലൈ വനത്തിലാണ് മഹാദേവൻ ഇനി ആ താണ്ഡവ നൃത്തം ആടാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ആ വരവ്. അങ്ങനെ അന്ന് മുനിമാർക്ക് മുന്നിൽ മുയലകനെന്ന അല്ലെങ്കിൽ മുസലകനെന്ന അസുരന് മേൽ നിന്ന് താണ്ഡവമാടിയ മഹാദേവൻ വീണ്ടും ഒരിക്കൽ കൂടി തില്ലൈ വനമെന്ന് അന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ ചിദംബര ക്ഷേത്രം നിൽക്കുന്ന പ്രദേശത്താണ് താണ്ഡവമാടിയത്. അത് കാണുവാനായി അനന്തൻ എത്തിയത് പതഞ്ജലി മഹർഷിയായിട്ടാണ്. പതഞ്ജലി മഹർഷി യഥാർത്ഥത്തിൽ അനന്തൻ്റെ ഒരു അംശാവതാരമാണ്. പതഞ്ജലി മഹർഷിക്കും വ്യാഘ്രപാദ മുനിക്കും മുന്നിലായിരുന്നു മഹാദേവൻ്റെ ആ ആനന്ദ താണ്ഡവം. വ്യാഘ്രപാദർ ആരാധിച്ച മഹാദേവൻ. വ്യാഘ്രപാദപുരം എന്നറിയപ്പെടുന്ന ദേശം നമ്മുടെ കേരളത്തിലുണ്ട്. വ്യാഘ്രപാദപുരമാണ് പറഞ്ഞു പറഞ്ഞു പിന്നീട് വൈക്കമായി മാറിയത്. വൈക്കത്തെ മഹാദേവൻ വ്യാഘ്രപാദ മുനിയാൽ ആരാധിച്ചിരുന്ന മഹാദേവ സാന്നിധ്യമാണ്. അപ്പോൾ ചിദംബരത്തും വ്യാഘ്രപാദ മുനി തപസ്സിരുന്നുവെന്ന് പറഞ്ഞുവല്ലോ. വ്യാഘ്രപാദ മുനിയുടെ നാമം അങ്ങനെ ആയിരുന്നില്ല ആദ്യകാലത്ത്. ഒരു മുനികുമാരനായി തില്ലൈ വനത്തിലെത്തുകയും തില്ലൈ വനത്തിലെ സ്വയംഭൂലിംഗത്തെ ആരാധിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. ആ മുനികുമാരൻ പക്ഷേ എന്നും പൂക്കൾ ശേഖരിച്ച്, അതായത് തേൻ ഉണ്ണുവാനായി വണ്ടുകൾ വരുന്നതിന് മുന്നേ പൂക്കൾ ശേഖരിച്ച് അദ്ദേഹം ശിവലിംഗത്തിൽ സമർപ്പിക്കുമായിരുന്നു. പക്ഷേ ഉയരമുള്ള മരങ്ങളാണ് ആ തില്ലൈവനത്തിൽ ആകെയുള്ളത്. അപ്പോൾ ഉയരമുള്ള മരങ്ങളിലേക്ക് കയറി പൂക്കൾ പറിക്കാൻ ആകുന്നില്ല എന്നും, അതുമാത്രമല്ല രാത്രികാലത്ത് നന്നേ പ്രഭാതത്തിൽ പൂജയ്ക്ക് നന്നേ പ്രഭാതത്തിൽ വെളിച്ചം വരുന്നതിന് മുന്നേ ഒക്കെ പൂക്കൾ ശേഖരിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല ഇരുട്ട് കാരണമെന്നുമൊക്കെ വിഷമിച്ചിരുന്ന കാലത്താണ് മഹാദേവൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നത്. ഏത് മരങ്ങളിലും കയറുവാനാകുന്ന രീതിയിൽ പുലിയുടെ പാദങ്ങൾ നൽകാമെന്നായിരുന്നു അനുഗ്രഹം. അങ്ങനെ മുനികുമാരന് പുലിയുടെ പാദങ്ങൾ നൽകുകയും കണ്ണിന് വളരെ ശക്തിയായ കാഴ്ചശക്തി നൽകുകയും ചെയ്തു. അങ്ങനെ ഏതിരുട്ടത്തും പൂക്കൾ തിരഞ്ഞ് കണ്ടുപിടിക്കുവാനും ഏത് ഉയരമുള്ള മരത്തിൽ കയറി ശുദ്ധമായ പൂക്കൾ കൊണ്ടുവരുവാനും വ്യാഘ്രപാദർക്ക് സാധിച്ചു. പുലിയുടെ പാദമുള്ള മുനി വ്യാഘ്രപാദർ എന്നറിയപ്പെടാൻ തുടങ്ങി.
തില്ലൈ വനത്തിലെ ആനന്ദ താണ്ഡവം കാണുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്വയംഭൂലിംഗത്തെ ആരാധിച്ചുകൊണ്ട് വ്യാക്രപാദ മഹർഷിയും അതുപോലെ തന്നെ പതഞ്ജലി മുനിയും അവിടെ എത്തി. ഇരുവർക്കും മുന്നിലാണ് ആനന്ദ താണ്ഡവമാടിയത് മഹാദേവൻ. അതാണ് ചിദംബരത്തിലെ ചിത്തിനെ ആകാശമാക്കിയ സച്ചിദാനന്ദ രൂപം. സച് ചിത് ആനന്ദം, നല്ലത് നല്ല മനസ്സ് ആനന്ദം നൽകുന്നു എന്നുള്ളതും അർത്ഥമാക്കാം, നല്ല അറിവ് ആനന്ദം നൽകുന്നു എന്നും അർത്ഥമാക്കാം. അങ്ങനെ സച്ചിദാനന്ദ ഭാവത്തെ നമുക്ക് ചിദംബര ക്ഷേത്രത്തിൽ കാണുവാനാകും. ചിദംബരനാഥൻ്റെ രൂപത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. സൃഷ്ടിയുടെ ഭാവമായി ഡമരു, അതുപോലെ തന്നെ സംഹാരത്തിൻ്റെ ഭാവമായി അഗ്നി, അനുഗ്രഹത്തിൻ്റെ ഭാഗമായി ഒരു കൈ, ഇനി ഒരു കാൽ നമ്മുടെ അജ്ഞതയെ ചവിട്ടിപ്പിടിച്ചിരിക്കുന്നതായി കാണുന്നു, അല്ലെങ്കിൽ മുസരകൻ എന്ന അസുരനെ, അഹങ്കാരത്തെ ചവിട്ടിപ്പിടിച്ചിരിക്കുന്നതായി കാണുന്നു. മറുകാൽ ഉയർത്തി നൃത്തത്തിനായി തയ്യാറായി നിൽക്കുന്നു. തൻ്റെ പാദത്തിന് കീഴിലാണ് സകല ഭക്തർക്കും അഭയമെന്നാണത്രേ ഒരു കൈ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണ് ചിദംബരത്തെ മഹാദേവൻ്റെ അല്ലെങ്കിൽ നടരാജമൂർത്തിയുടെ ഭാവം. ഈ ഭാവത്തെ മനസ്സിലാക്കിയാലേ നമുക്ക് ചിത്ത് ആകാശമാകുന്ന അവസ്ഥ മനസ്സിലാക്കാനാവുകയുള്ളൂ. ഇനി ചിദംബരത്തിന് മറ്റൊരു പ്രാധാന്യമുണ്ട്. ചിദംബരം പ്രപഞ്ചത്തിൻ്റെ ഹൃദയഭാവമാണെന്നാണ് പറയുന്നത്. ഒരു ഹൃദയസമാനമായിട്ടാണ് പൊന്നമ്പലം അഥവാ ചിത്തരമ്പലം എന്ന് വിശേഷിപ്പിക്കുന്ന ആ ക്ഷേത്രഭൂമിയുടെ പ്രധാന ശ്രീകോവിൽ നിലകൊള്ളുന്നത്. അകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തർക്ക് ശരിക്കും കാണുവാനാകും മനോമയം എന്നറിയപ്പെടുന്ന ആ ഒരു അകത്തെ, ആ ഒരു പ്രത്യേക പ്രദേശത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് പ്രധാന ശ്രീകോവിൽ നിന്ന് കനകസഭ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മഹാദേവൻ്റെ പ്രധാന സാന്നിധ്യം നിലകൊള്ളുന്ന, നടരാജമൂർത്തിയുടെ പ്രധാന സാന്നിധ്യം നിലകൊള്ളുന്ന ശ്രീകോവിൽ ഒരല്പം ഇടത്തോട്ട് മാറിയാണിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണോ ഹൃദയം ഒരു ഇടത്തോട്ട് മാറിയിരിക്കുന്നുവെന്ന് പറയുന്നത്, അതുപോലെ ഒരല്പം ഇടത്തോട്ട് മാറിയിട്ടാണ് ഇവിടുത്തെ ശ്രീകോവിലുള്ളത്. ഇതൊക്കെയും ചിദംബരത്തിൻ്റെ പ്രത്യേകതയായി വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ചിദംബരത്തെ മൂർത്തിയെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഇനി പ്രധാനമായിട്ടും എല്ലാവർക്കും അറിയേണ്ടത് തീർച്ചയായിട്ടും ചിദംബര രഹസ്യം എന്താണ് എന്നാണ്. ചിദംബര ദർശനം നടത്തിയ എല്ലാവരും തന്നെ ചിദംബര രഹസ്യത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അവർ പറയുക, പ്രധാന മൂർത്തിയിരിക്കുന്ന സാന്നിധ്യമാകുന്ന ശ്രീകോവിലിന് തൊട്ടരികിലായി പ്രത്യേകിച്ചൊരു തിരശ്ശീല ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പൂജാരി ആ തിരശ്ശീല മാറ്റും. ആ തിരശ്ശീല മാറ്റുന്ന സമയത്ത് ദീപവും അവിടെ പൊന്നിനാൽ തീർത്ത കൂവളത്തിൻ്റെ ഇല, വില്ലുവ ദലം, പൊന്നിനാൽ തീർത്തിട്ടുള്ള ഒരു കൂവളത്തിൻ്റെ ഇലയും കാണാനാകും. അതാണ് ചിദംബരത്തെ രഹസ്യം. അവിടെ തെളിയിച്ചു വച്ചിരിക്കുന്ന ദീപപ്രഭയിൽ നമുക്ക് ആ ഒരു കൂവളത്തിൻ്റെ ഇല കാണുന്നതാണ് ചിദംബര രഹസ്യമെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ചിദംബര രഹസ്യം എന്താണ് എന്നാൽ, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ചിത്തിനെ ആകാശമാക്കുന്ന, ആകാശം പോലെ ജ്ഞാനം നൽകുന്ന, അറിവ് നൽകുന്ന ഭാവമാണ് ആകാശരൂപത്തിൽ നിലകൊള്ളുന്ന ഈശ്വര സാന്നിധ്യമുള്ളത്. ചിദംബരത്തെ ഈശ്വരഭാവം ആകാശഭാവമാണ്. പഞ്ചഭൂതങ്ങളിൽ ആകാശഭാവം നിലകൊള്ളുന്ന ക്ഷേത്രമാണ് ചിദംബരത്തുള്ളത്. അപ്പോൾ ആ ആകാശഭാവത്തെ, അതായത് അമ്പരത്തിനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ നിൽക്കുമ്പോൾ, ഈ അമ്പരം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നൊരു അമ്പരമാണ്, അതിർത്തികളില്ലാതെ പരന്നു കിടക്കുന്ന അമ്പരമാണ്, നമുക്ക് രൂപമേതുമില്ലാത്ത ഈശ്വരനെ കാണുവാനാകുന്നൊരു അവസരമാണ് ഈ അമ്പരം നമുക്ക് നൽകുന്നത്. അതുപോലെയാണ് ചിദംബരത്തെ മൂർത്തിയും. ആകാശമാണ് എന്നതുപോലെ തന്നെ രൂപമേതുമില്ല. നമ്മൾ ആ തിരശ്ശീല മാറ്റുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ രൂപത്തെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന മൂർത്തിയെ കാണുവാനാകുന്ന ഒരു ഉണർവ് നമ്മുടെ മനസ്സിൽ ലഭിക്കും. അതാണ് ചിദംബരത്തിലെ രഹസ്യം. അതായത് രൂപമേതുമില്ലാത്ത മൂർത്തിയുടെ രൂപഭാവത്തെ ഉൾക്കൊള്ളുവാനാകുന്ന ചൈതന്യം. രൂപം ഏതുമില്ലാത്ത മൂർത്തി, ആകാശസമാനമായ മൂർത്തി, ആ മൂർത്തിയുടെ രൂപത്തെ ഉൾക്കൊള്ളുവാനാകുന്ന, അതങ്ങനെയാണ് എന്ന് ഉൾക്കൊള്ളുവാനാകുന്ന പ്രാപ്തി നമുക്കുണ്ടാകുമ്പോഴാണ് ചിദംബര രഹസ്യം നമുക്ക് മനസ്സിലാകുന്നത്. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഇവിടെ നമുക്ക് മഹാദേവനെ കാണാം എന്നുള്ളതും ചിദംബരത്തെ രഹസ്യമാണ്. ആ വില്ലോദലം മാത്രമല്ല ചിദംബരത്തെ രഹസ്യം മനസ്സിലാക്കുക, ആ പ്രകാശത്തിൽ നമുക്ക് മഹാദേവനെ ഈ പ്രപഞ്ചത്തിലെ ഏത് രൂപത്തിൽ വേണമെങ്കിലും കാണാം. അതാണ് ചിദംബര രഹസ്യം എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ ക്ഷേത്ര ദർശനത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ഒന്നുകൂടി വ്യക്തമാവുക. ചിദംബരത്തെക്കുറിച്ച് ഏറെ പറയുവാനുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് പറഞ്ഞു വരുമ്പോൾ ഈ രണ്ട് പ്രധാന വിശേഷങ്ങൾ, അതായത് ഒന്ന് വിഗ്രഹത്തിൻ്റെ വിശേഷവും മറ്റൊന്ന് എന്താണ് ചിദംബര രഹസ്യം എന്നുള്ളതും, പിന്നെ ചിത്തരമ്പലം എന്ന പ്രധാന ശ്രീകോവിൽ ഹൃദയസമാനമാണ് എന്നുള്ളതുമാണ് നമുക്ക് പറയുവാനായ സാധ്യത. ഇനി ഇവിടുത്തെ പൂജാരികളെക്കുറിച്ച്, ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച്, വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും ചിദംബര രഹസ്യം എന്നുള്ളത് നമ്മുടെ മനസ്സിനെ ഉണർത്തുന്ന ഒരറിവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിത്താകുന്ന അമ്പരത്തിൽ പ്രകാശം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമശിവായ മന്ത്രത്തിൻ്റെ ശക്തിധാരകൾ നമ്മിലേവരിലേക്കും പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമസ്കാരം.